Hello friends, I am Ajmal. Welcome to my channel Anything World. നമ്മൾ സാധാരണ ക്യാമറയൊക്കെ കേടാവപ്പോൾ നമ്മൾ സാധാരണ കടലിലല്ലേ കൊടുക്കാറുള്ളത്. എന്നാൽ ഡിസ്പ്ലേ പോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ കേടാവുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ. ഇതിനൊക്കെ എന്തിനാണ് കടലിൽ കൊണ്ടുപോയി സമയം വെറുതെ വേസ്റ്റ് ആക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള എൻ്റെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ഒരു Panasonic DMC എന്ന് പറയുന്ന ഒരു ക്യാമറ. USB പോർട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ രണ്ട് ബാറ്ററി ഇടാനുള്ള പോർട്ടാണ്. ആൽക്കലൈൻ ബാറ്ററിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് നോക്കി കാണാൻ കഴിയും ഡിസ്പ്ലേ ക്രാക്ക് ആയിട്ടിരിക്കുന്നത്. വെട്ടത്തിൻ്റെ ഇതുകൊണ്ട് കുറച്ച് മങ്ങലുണ്ട്. അതാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് ഇവിടെ ഒരു 3 സ്ക്രൂ വരുന്നുണ്ട്. അത് നമുക്ക് ആദ്യം റിമൂവ് ചെയ്യണം. സൈഡിലും സ്ക്രൂ ഉണ്ട്. ആദ്യം 3 സ്ക്രൂ റിമൂവ് ചെയ്യണം. ഇനി നമുക്ക് ഊരിയ സ്ക്രൂസ് ഒന്നും കളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സൈഡിലേക്ക് സേഫായ സ്ഥലത്ത് വയ്ക്കാം. ഇനി ക്യാമറയുടെ ടോയിനും കൂടി നമുക്ക് റിമൂവ് ചെയ്യാം. നമുക്ക് എൻ്റെ സൈഡുകളിൽ നിന്ന് നമുക്ക് മെല്ലെ തുറക്കണം. അപ്പോൾ തുറക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. സ്ക്രൂസ് എല്ലാം റിമൂവ് ചെയ്തെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ തുറക്കാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ബ്രേക്കായി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വളരെ മെല്ലെ സൂക്ഷിച്ച് തുറക്കാവൂ. കാരണം അതിനകത്ത് ഉള്ള സ്ട്രിപ്പൊക്കെ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെല്ലെ സൂക്ഷിച്ച് മാത്രം തുറക്കുക. വലിച്ചൊന്നും പിടിക്കരുത്. സ്ട്രിപ്പ് പൊട്ടിയാലും കുഴപ്പമില്ല, ഡിസ്പ്ലേ മാറ്റുവാണല്ലോ. പക്ഷെ ഇതിൽ കടുപ്പിച്ചിരിക്കുന്നതിൻ്റെ ബോഡിയിൽ നിന്നും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ കുഴപ്പമില്ലേ. ബോർഡോടെ മാറ്റേണ്ടി വരും. പിന്നെ റിമൂവ് ചെയ്യേണ്ടത് ഈ കാണുന്ന 2 സ്ട്രിപ്പുകളാണ്. ഈ 2 സ്ട്രിപ്പുകൾ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇത് 2 പാർട്ടാക്കാം. ഈ ക്യാമറ ഡിസ്പ്ലേ വേറെ, അതിൻ്റെ ബോർഡ് വേറെ ആയിട്ട് 2 പാർട്ടാക്കി നമുക്ക് എന്നിട്ട് മാത്രമേ ഈ ഡിസ്പ്ലേ ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം വളരെ ശ്രദ്ധിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇതിൻ്റെ ബോഡിയിൽ നിന്ന് ആ ക്ലിപ്പ് പൊട്ടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും അതിമനോഹരമായി ഞാൻ 2 പീസായി കഴിഞ്ഞു. കണ്ടില്ലേ, നല്ല ഫുട്ബോൾ പ്ലേ ഗ്രൗണ്ട് പോലത്തെ അടിപൊളി ബോർഡ്. ഈ സ്ക്രൂ അഴിച്ചു മാറ്റി നമുക്ക് ഡിസ്പ്ലേ സപ്പോർട്ട് അഴിച്ചു മാറ്റാം. എന്തായാലും ഡിസ്പ്ലേ അതിവിജയകരമായി ഊരി കയ്യിൽ വന്നിട്ടുണ്ട്. എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഊരി നോക്കിയത്. എന്തായാലും ഊരി കയ്യിൽ വന്നു. ഇതാണ് നമ്മുടെ ക്യാമറയുടെ ഡിസ്പ്ലേ. അപ്പോൾ ഇതെന്തായാലും ചേഞ്ച് ചെയ്യണം. ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല. ക്യാമറ ഞാൻ അതുപോലെ ക്ലോസ് ചെയ്ത് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന ബാക്കി ഒരു സ്ക്രൂ, അത് അധികം വന്നൊന്നുമല്ല കേട്ടോ. നമ്മൾ അകത്ത് ഡിസ്പ്ലേ സപ്പോർട്ട് ഊരിയപ്പം എടുത്തില്ലായിരുന്നു, ആ സ്ക്രൂ ആണ്. അതും ഇതും വളരെ അധികം സൂക്ഷിച്ച് വെച്ചേക്കുക. ഈ ഡിസ്പ്ലേ സപ്പോർട്ടും സ്ക്രൂവും സൂക്ഷിച്ച് വെച്ചേക്കുക പുതിയ ഡിസ്പ്ലേക്ക് ഇടാനായിട്ട്. എൻ്റെ ഇപ്പം ഡിസ്പ്ലേ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവട്ടെ. എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.